ഇഷ്ടം പോലെ ചൂണ്ടക്കാരുണ്ട് ഇവിടെ. നമ്മൾ നോക്കാൻ പോണു ഇവിടെ. നമ്മുടെ ഇങ്ങോട്ട് നോക്കിയേ, നോക്കണം. നമ്മുടെ മിദാസ് ഉണ്ട്. മിദാസ് പ്രൊഫഷണൽ ചൂണ്ടക്കാരനാണ്. ഇത് ചെമ്പല്ലിനായിട്ട്, ചെമ്പല്ലി എന്ന് പറഞ്ഞ മീനെ പിടിച്ച് ഇറങ്ങി ഇങ്ങോട്ടേക്ക് പോരുള്ളൂ എന്നാണ് പറയണേ. നമ്മുടെ പ്രൊഫഷണൽ ചൂണ്ടക്കാരനാണ്. ഇതാതെ ശക്തി പ്രകടനം ഇന്ന് അടിപൊളിയായിരിക്കണം അല്ലേ? ദാസപ്പൻ ഇവിടെ കുറേ ചൂണ്ടക്കാരുണ്ട്, ഇഷ്ടം പോലെ ആളുകളുണ്ട് കേട്ടോ. എല്ലായിടത്തും ചൂണ്ടായിക്കിടുകയാണ്. നമുക്കും ചൂണ്ടിട്ട് നോക്കാം. ഓക്കെ, കുറച്ച് കഴിഞ്ഞ് ഇനി ലൈവിൽ കാണാം. ചെമ്പല്ലിനായിട്ട് ഇനി നമുക്ക് ലൈവിൽ കാണാം. ഓക്കെ.